എല്ലാവർക്കും നമസ്കാരം. റെയർ ആൻഡ് റിയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറയാൻ പോകുന്നത് മുദ്രകളെ കുറിച്ചാണ്. മുദ്രകളിൽ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് യോഗമുദ്രയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ബന്ധുക്കളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യോഗമുദ്രയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കാതെ ജസ്റ്റ് ഒരു ആസനം ചെയ്യുന്ന പോലെയാണ് എല്ലാവരും ചെയ്യുന്നത് കാണാറ്. പ്രത്യക്ഷത്തിൽ നമുക്കത് ആസനമായിട്ട് തോന്നുമെങ്കിലും അതിനെ മുദ്രയായിട്ട് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ചില ആളുകൾ ഇതിനെ യോഗമുദ്രാസനം എന്നും പറഞ്ഞു കാണുന്നുണ്ട്. വ്യത്യസ്തമായ സമ്പ്രദായങ്ങൾ നിലവിലുണ്ടെങ്കിലും പാരമ്പര്യമായി ചെയ്തു വരുന്ന രണ്ട് തരത്തിലുള്ള യോഗമുദ്രകളെ കുറിച്ചാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. പ്രാക്ടീസിൽ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. പത്മാസനം അറിയുന്നവർക്ക് ഇത് വളരെ എളുപ്പത്തിൽ ശീലിക്കാവുന്നതാണ്. യോഗമുദ്ര ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ പത്മാസനത്തിൽ ഇരുന്നിട്ടാണ് നമ്മൾ യോഗമുദ്ര ചെയ്യുക. ആദ്യം പത്മാസനത്തിൽ ഇരിക്കുക. ബദ്ധപത്മാസനം, നമ്മുടെ പത്മാസനത്തിന്റെ വീഡിയോയിൽ ഞാനത് കൃത്യമായിട്ട് എങ്ങനെയാണ് ബദ്ധപത്മാസനം ചെയ്യേണ്ടതെന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോക്കുക. നമ്മൾ മുകളിൽ കൊടുക്കുന്നതായിരിക്കും അതിന്റെ ലിങ്ക്. അത് നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കുക. ഞാനിപ്പോൾ ബദ്ധപത്മാസനത്തിൽ ഇരുന്നിട്ട് യോഗമുദ്ര എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ആദ്യം ബാക്ക് കൂടെ പിറകിൽ കൂടെ കൈ ഇട്ടിട്ട് ഇടത് കൈ കൊണ്ട് ഇടത് കാല് പിടിക്കുക, വലത് കൈ കൊണ്ട് വലത് കാലും പിടിക്കുക. രണ്ട് കാല് പിടിച്ചതിന് ശേഷം ഇതിനാണ് ബദ്ധപത്മാസനം എന്ന് പറയുക. എന്നിട്ട് നമ്മൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തല താഴേക്ക് കൊണ്ടുപോയി തറയിൽ മുട്ടിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിലേക്ക് വരാവുന്നതാണ്. എന്നിട്ട് കൈകളാണ് റിലീസ് ചെയ്യുക, കാല് സ്ട്രെച്ച് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ യോഗമുദ്ര ചെയ്യുക. യോഗമുദ്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ബദ്ധപത്മാസനത്തിൽ ഇരിക്കുന്ന സമയത്ത് അല്ലെ ആ നിലയിൽ ഇരിക്കുമ്പോൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ തോള് ചെരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് തോള് ചെരിയാതെ ശരിയായിട്ട് ഇരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നല്ലപോലെ പ്രാണായാമം ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് യോഗമുദ്രയുടെ പൂർണ്ണ നിലയിൽ, അതായത് ശ്വാസം പുറത്തേക്ക് വിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് കുംഭകം ചെയ്യാവുന്നതാണ്. ബഹിർകുംഭകം. കുംഭകത്തിൽ രണ്ട് കുംഭങ്ങളാണ്. ഒന്ന് ആന്തരിക കുംഭകം, അതായത് നമ്മൾ ഉള്ളിൽ പ്രാണനെ നിർത്തുന്നത്, എന്നിട്ട് കുംഭകം ചെയ്യും. ബഹിർകുംഭകം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാണനെ പുറത്തേക്ക് വിട്ടിട്ട് കുംഭകം ചെയ്യുന്നതാണ് ബഹിർകുംഭകം. അപ്പോൾ നല്ലോണം പ്രാണായാമം ശീലിച്ച് പ്രാണനെ നമ്മുടെ കൺട്രോളിലുള്ള ആളുകൾക്ക്, പ്രാണായാമം ശീലിച്ച് പ്രാണനിയന്ത്രണമുള്ള ആളുകൾക്ക് ബഹിർകുംഭം പൂർണ്ണ നിലയിൽ, യോഗമുദ്രയുടെ പൂർണ്ണ നിലയിൽ ബഹിർകുംഭകം കൂടെ ചെയ്യാവുന്നതാണ്. ഇതിന്റെ മുദ്രയുടെ തുടക്കത്തില് കുംഭകം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ശ്വാസോച്ഛ്വാസം ചെയ്താൽ മതി. എത്ര നേരം വേണമെങ്കിലും ഈ സ്ഥിതിയിൽ നമുക്ക് പൂർണ്ണസ്ഥിതിയിൽ നിൽക്കാവുന്നതാണ്. അത്രയും നേരം നിൽക്കാൻ പറ്റാത്തവർക്ക് അത് ആവർത്തിച്ച് ചെയ്യാവുന്നതാണ്. അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് മുകളിലേക്ക് വരിക, എന്നിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യുക, എന്നിട്ട് വീണ്ടും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അത് വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയം നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയം നിൽക്കാവുന്നതാണ്. ഇനി യോഗമുദ്രയുടെ രണ്ടാമത്തെ രീതിയാണ് ഞാൻ അവിടെ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ബദ്ധപത്മാസനം ചെയ്തു. രണ്ടാമത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ പത്മാസനത്തിൽ തന്നെ ഇരിക്കുക. എന്നിട്ട് നമ്മൾ കൈ രണ്ടും നമ്മുടെ ഉപ്പൂറ്റിയുടെ മുകളിൽ വെക്കുക. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തല തറയിൽ മുട്ടിക്കണം. അതാണ് ഇതിന്റെ രണ്ടാമത്തെ രീതി. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിലേക്ക് വരിക, എന്നിട്ട് റിലീസ് ചെയ്യാം. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ
കൈകൾ വെക്കുന്നത് ഇങ്ങനെ അകന്ന് നിൽക്കരുത്. കൈമുട്ട് രണ്ട് ശരീരത്തോട് ചേർന്ന് നിൽക്കണം. പിന്നെ കൈ രണ്ടും നമ്മുടെ പാദത്തിന്റെ ഉപ്പൂറ്റിയുടെ മുകളിൽ തന്നെ, മടമ്പിന്റെ അല്ലെങ്കിൽ ഉപ്പൂറ്റിയുടെ മുകളിൽ തന്നെ അമർത്തി വെക്കണം. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ടാണ് ബെൻഡ് ചെയ്യേണ്ടത്. അധിക വണ്ണം വയറുള്ളവർക്കും കുടവയറുള്ളവർക്കൊക്കെ ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഇത് ചെയ്യുമ്പോൾ. ഇനി ഈ മുദ്രയുടെ ഗുണങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. രണ്ടിനും ഒരേ ഗുണങ്ങളാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ബദ്ധപദ്മാസനത്തിൽ ചെയ്യുന്ന യോഗമുദ്രയ്ക്കും ഇപ്പൊ ഞാൻ കാണിച്ച യോഗമുദ്രയ്ക്കും ഒരേ ഗുണങ്ങളാണ്. നല്ല ശ്വാസ നിയന്ത്രണം ഇതുകൊണ്ട് സാധിക്കുന്നതാണ്. ഏറെ നേരം ശ്വാസം പിടിച്ചു നിർത്താനുള്ള കഴിവും ഇതുകൊണ്ട് ലഭിക്കുന്നതാണ്. നിത്യമായി ശീലിച്ച ശരീരത്തിന്റെ തളർച്ചയ്ക്ക് മോചനം ലഭിക്കും. പ്രമേഹ രോഗമുള്ളവർക്ക് ഇത് വളരെ ഉത്തമമാണ്. ദഹനശക്തി വർദ്ധിപ്പിക്കും. മലമൂത്ര വിസർജനത്തിനും നല്ലതാണ്. മൂത്രാശയം, മലാശയം, നാഭിയോട് നാഡിയോട് ബന്ധപ്പെട്ടിരിക്കുന്ന നാഡീഞരമ്പുകൾ എന്നിവയുടെ പ്രവർത്തനത്തെ കാര്യക്ഷമമാക്കും. മൂത്രക്കല്ലുകളെ നീക്കാനും ഇതിന് ശക്തിയുണ്ട്. ഹെർണിയ, ഹൈഡ്രോക്സിൻ എന്നീ രോഗങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. അരയ്ക്ക് താഴെയുള്ള, അതായത് ഇടുപ്പ്, മുട്ട്, സന്ധികൾ എന്നിവയിലുള്ള നീര് നീക്കാനും വേദന മാറ്റാനും ഇതിന് പ്രത്യേകമായ ഒരു കഴിവുണ്ട്. മനസ്സിന് സ്ഥൈര്യവും ഉന്മേഷവും ലഭിക്കാൻ ഈ മുദ്ര വളരെ വിശേഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ ഭയം, ദുഃഖം ഇതൊക്കെ മാറ്റി മനസ്സിന് നല്ല ശാന്തി ലഭിക്കുന്നതാണ്. യോഗമുദ്രയെ കുറിച്ചുള്ള ഈ ചെറിയ അറിവ് ഇവിടെ പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.